हरे कृष्ण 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 हरे कृष्ण हरे कृष्णा हरे कृष्ण माताजी हरे कृष्ण हरे कृष्ण എല്ലാവർക്കും ഇന്നത്തെ ഭക്തിരസാമത് സിന്ധു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കപ്പോ ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ 4-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുക. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. അദ്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം വച്ഛൻ സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांद नमस्ते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानु सुदे देवी प्रणमामि हरि. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः. ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिने नामिने नमस्ते सरस्वते देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ആദ്യം നമുക്ക് ഷഡ്ഗോസ്വാമി അഷ്ടകത്തിലെ ശ്ലോകം ചൊല്ലാം. അഷ്ടകത്തിൽ നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാ കൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഗോസ്വാമിമാരുടെ ആ സമർപ്പണം നമ്മളിപ്പോ രൂപഗോസ്വാമി രചിച്ച ഈ ഭക്തി രസാമൃത സിന്ധു നമുക്കത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് ഈ ഗോസ്വാമിമാരുടെ അനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് 4-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കും. 4-ാമത്തെ അധ്യായം ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം എന്ന് പറയുന്നത് അത് വിമോചനത്തെ, മുക്തിയെ മറികടക്കുന്നതാണ്. എല്ലാത്തരം മുക്തിയെയും മറികടക്കുന്നതാണ് ഭക്തിയുത സേവനം. അതാണ് നമ്മളുടെ ഇന്നത്തെ അധ്യായം. ഭക്തിയുത സേവനം മുക്തിക്കും അപ്പുറമാണ് ഭക്തിയുത സേവനം. അപ്പൊ ഇവിടെ മുക്തി എന്താണ്? മുക്തി പലതരം മുക്തി തന്നെ. മുക്തി എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ളതിൽ നിന്ന് നമ്മൾ രക്ഷ നേടുന്നതാണ് മുക്തി. അപ്പൊ ഈ മുക്തി തന്നെ പലതരം മുക്തിയുണ്ട്. ഇവിടെ 5 തരം മുക്തിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 5 തരം മുക്തി എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ലയിച്ചൊന്നാവുക, ബ്രഹ്മനിൽ ലയിക്കുക എന്നൊക്കെ പറയുന്നതാണ് സായുജ്യ മുക്തി. അപ്പൊ മായാവാദികൾക്ക് ആ ഒരു മുക്തി മാത്രമേ അറിയൂ. മുക്തി നേടുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് സായുജ്യം, നമ്മൾ ബ്രഹ്മനുമായി ലയിച്ചൊന്നായി, നമ്മളും ദൈവമായി മാറി, അത് മാത്രമേ അവർക്കറിയൂ. എന്നാൽ അത് മാത്രമല്ല, അത് കൂടാതെ മറ്റ് 4 മുക്തിയുണ്ട്. അതിലടുത്ത 2-ാമത്തേതാണ് ഭഗവാന്റെ അതേ ധാമത്തിൽ നമ്മൾ താമസിക്കുമ്പോൾ അതിനെ സാലോക്യം. ഭഗവാന്റെ അതേ ലോകത്ത് ഭഗവാന്റെ കൂടെ താമസിക്കാൻ കഴിയും. ഭഗവാന്റെ അതേ ലോകത്ത് നമ്മൾ വസിക്കുമ്പോൾ സാലോക്യ മുക്തി. ഇനി ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും നമുക്കും കിട്ടുമ്പോൾ ആ ഐശ്വര്യം വരുന്നത് കൊണ്ട് സാർഷ്ടി, 3-ാമത്തെ മുക്തിയാണ് സാർഷ്ടി. ഇനി അടുത്ത ഭഗവാന്റെ അതേ ശാരീരിക ഘടനകൾ നമുക്കും വരും, അങ്ങനെ മുക്തി ലഭിക്കും. അപ്പൊ ഈ ശാരീരിക ഘടന എന്ന് പറഞ്ഞാൽ ഭഗവാന് ചതുർഭുജനാണ്, നമ്മളും ചതുർഭുജമാണ്. ഭഗവാനും മേഘവർണ്ണമാണ്, നമുക്കും മേഘവർണ്ണം വരും. ഇപ്പൊ കണ്ടാൽ ഒരേപോലെ ഇരിക്കും. അതാണ് സാരൂപ്യമുക്തി. അപ്പൊ ആദ്യത്തെ സായുജ്യം,
സാലോക്യം, സാഷ്ടി, സാരൂപ്യം. ഇനി ഭഗവാനുമായിട്ട് ചേർന്നിരുന്ന് സേവനം ചെയ്യുന്നു. അതാണ് സാമീപ്യ മുക്തി. സായുജ്യം, സാലോക്യം, സാർഷ്ടി, സാരൂപ്യം, രൂപം, ഒരേ രൂപം വരുന്നത് സാരൂപ്യം. ഇനി ഭഗവാന്റെ അടുത്തിരുന്ന് സേവനം ചെയ്യാൻ പറ്റുന്നത് അത് സാമീപ്യം. സാമീപ്യം. ഒരു ഭക്തൻ ഇതൊന്നും ശുദ്ധ ഭക്തൻ, നമ്മൾ ശുദ്ധ ഭക്തന്റെ നിർവചനം പറഞ്ഞു. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാധനാവൃതം ആനുകൂല്യന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അപ്പൊ ഉത്തമനായ ഭക്തൻ ഈ 5 മുക്തിയും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് കാര്യം പറയണോ? ഈ മുക്തി പോലും അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള എന്ത് ഐശ്വര്യം വന്നാലും എന്തൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടിയാലും അവർക്ക് അതിലൊന്നും ഒരു താല്പര്യവുമില്ല. അവർക്ക് ആകെ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ. എന്താണ്? ഭഗവാനെ സേവ ചെയ്യുക, അല്ലാതെ മുക്തി ഒന്നും ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇവിടെ പറയുന്ന എന്താണ്? ഭക്തിയുത സേവനം മുക്തിക്കും അപ്പുറമാണ്. അപ്പൊ ഈ ഒരു അധ്യായത്തില് ഒരുപാട് റെഫറൻസ് തരികയാണ്, കുറെ തെളിവുകൾ തരികയാണ് ശാസ്ത്രത്തിൽ നിന്ന്, ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും പത്മപുരാണത്തിൽ നിന്നും, അങ്ങനെ പല പല ശാസ്ത്രങ്ങളിൽ നിന്നും ഭക്തി എന്ന് പറയുന്നത് മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. ഭഗവാനുമായി ഭക്തിയുത സേവനം നടത്തുന്നത് അത് മാത്രമാണ് യഥാർത്ഥ ഭക്തൻ കാണുന്നത്, അല്ലാതെ അവർക്ക് ഈ മുക്തികൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭക്തി സേവനം എല്ലാ വിമോചനത്തെയും അല്ലെങ്കിൽ എല്ലാ മുക്തിയെയും മറികടക്കുന്നു. അപ്പൊ ശുദ്ധ ഭക്തിയുദ്ധ സേവനം ചെയ്യുന്ന വ്യക്തികൾ ഭുക്തിയും മുക്തിയും ആഗ്രഹിക്കുന്നില്ല. ഇതിന് പല റെഫറൻസ് പറയുന്നുണ്ട്. ഭക്തന്മാർ ഭുക്തിയും മുക്തിയും ആഗ്രഹിക്കാത്തതിന് ആദ്യത്തെ ഉദാഹരണം പറയുന്നത് പൃഥു മഹാരാജാണ്. ഇത് ശ്രീമദ് ഭാഗവതത്തില് 4-ാമത്തെ സ്കന്ധത്തിലുള്ളതാണ്. അവിടെ പൃഥു മഹാരാജ് പറയുന്നു, ഭഗവാനെ, മുക്തി നേടിക്കഴിഞ്ഞാൽ അങ്ങയുടെ പ്രശസ്തി ഗീതങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ഭക്തന്മാരുടെ അകക്കാമ്പിൽ നിന്നുയരുന്ന സങ്കീർത്തനങ്ങൾ കേൾക്കാൻ ആവില്ലെങ്കിൽ, സർവാതിശായിയായ ഈ പരമാനന്ദ സുഖ തുടർന്നു ലഭിക്കുകയില്ലെങ്കിൽ എനിക്ക് മുക്തിയോ ആത്മീയ മോചനമോ ആവശ്യമില്ല. നിരന്തരം അങ്ങയെ സ്തുതിച്ചു പാടാൻ പരസഹസ്രം നാവുകളും അവ നിരന്തരം കേൾക്കാൻ പരസഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. അപ്പൊ മുക്തി ലഭിച്ചിട്ട് ഭഗവാന് സേവനം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ആ മുക്തി എനിക്ക് വേണ്ട. അനേകം നാവുകളും അനേകം സഹസ്രക്കണക്കിന് നാവുകളും കാതുകളും തന്നാൽ മതി. എന്തിനാണ് ആ നാവുകളും കാതുകളും? ആ ഭക്തന്മാർ അങ്ങയെ സ്തുതിക്കുന്നത് എനിക്ക് കേൾക്കാൻ, അതുപോലെ എനിക്കും അങ്ങയെ സ്തുതിച്ചു പാടാൻ. ഇതാണ് ഭക്തൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ മുക്തി ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ഇതില് ഇപ്പം നമ്മൾ പറഞ്ഞു 5 തരം മുക്തി പറഞ്ഞു. അതിൽ ഏറ്റവും താഴെ ലോവസ്റ്റ് എന്ന് പറയുന്ന താഴെക്കിടയിലുള്ള മുക്തി ഏതാണ്? സായുജ്യം, സാമീപ്യം, അതെ, സായുജ്യമുക്തി. സായുജ്യമുക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനില് ബ്രഹ്മവുമായി ലയിക്കുക എന്ന് പറയും. അതാണ് സായുജ്യമുക്തി. അപ്പൊ ഭക്തന്മാർ തീരെ ആഗ്രഹിക്കാത്ത ഒരു മുക്തിയാണ് ഈ സായുജ്യമുക്തി. അപ്പൊ ഇവിടെ പൃഥു മഹാരാജ് പറയുന്നത്, ഈ ഒരു ശ്ലോകത്തിൽ അദ്ദേഹം ഈ സായുജ്യമുക്തി കിട്ടുന്നവരെ ആണ് മെയിൻ ആയിട്ട് പറയുന്നത്. അവർക്ക് ഒരു സേവനവും ചെയ്യാനില്ല. സായുജ്യം അടയുന്നവർക്ക് എന്ന് പറഞ്ഞാൽ അവരവിടെ ആ ബ്രഹ്മത്തിൽ ലയിച്ചാൽ അവിടെ ഏകാന്തമായിട്ടിരിക്കുകയാണ്. ഭഗവാനെ കുറിച്ച് പാടുകയോ കീർത്തിക്കുകയോ ഭഗവാന്റെ കീർത്തനം കേൾക്കുകയോ ഭഗവാന്റെ ലീലകളോ നാമ രുചി ഇതൊന്നുമില്ല. അപ്പൊ ഭക്തന്മാർ ഇതില്ലാത്തടത്ത് വേണ്ട, അവർക്ക് അങ്ങനെ ഒരു മുക്തിയെ വേണ്ട. അത് ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ആഗ്രഹം എന്താണ്? ഭഗവാന് സേവനം ചെയ്യുക, ഭഗവാന്റെ നാമ രൂപ ഗുണാദികളെല്ലാം കീർത്തിക്കുകയും അത് ശ്രവിക്കുകയും ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി ഭരത് മഹാരാജ് പറയുന്നു, ഭരത ചക്രവർത്തി എല്ലാ സൗകര്യങ്ങളും എളുപ്പത്തിൽ ഉപേക്ഷിക്കുകയും ലക്ഷ്മിയുടെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്തു. അപ്പോ ഇത് ശ്രീമദ് ഭാഗവതത്തിൽ 5-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നതാണ്.
എന്താണ് മഹാനായ ചക്രവർത്തി ഭരതന് അങ്ങയുടെ പാതാരവിന്ദങ്ങളെ സേവിക്കുന്നതിലുള്ള ആസക്തി അതിതീവ്രമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഭൂമിയിലെ തന്റെ ചക്രവർത്തി പദം, മക്കളോടുള്ള വാത്സല്യം, തന്റെ സമൂഹം, സുഹൃത്തുക്കൾ, രാജകീയ സുഖസമൃദ്ധി, സുന്ദരിയായ പത്നി എന്നിവയെല്ലാം നിഷ്പ്രയാസം ഉപേക്ഷിക്കാൻ കഴിഞ്ഞു. ഭൗതികമായ സകല ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന് നൽകാൻ ഭാഗ്യദേവത തയ്യാറായിരുന്നു. പക്ഷെ അദ്ദേഹം ഭാഗ്യദേവത കൊടുത്ത ഒന്നും, ആ ഐശ്വര്യങ്ങളൊന്നും വകവയ്ക്കാതെ സമൃദ്ധികളൊന്നും അദ്ദേഹം കൈക്കൊണ്ടില്ല. ഈ മനോഭാവത്തെയാണ് ശുകദേവ ഗോസ്വാമി വളരെയേറെ പ്രകീർത്തിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഭഗവാൻ മധുസൂദനന്റെ സർവാതിശായിയായ രൂപത്തിൽ ആകൃഷ്ടരായവരിൽ ആരും, പല ഋഷിമാരും ആഗ്രഹിക്കുന്ന മുക്തി പോലും നിസ്സാരമായി തള്ളിക്കളയുന്നു. ഭൗതിക സമൃദ്ധിയുടെ കാര്യം പിന്നെ പറയണമോ? അപ്പൊ രണ്ടാമത്തെ ഉദാഹരണം പറയുന്നതാണ് ഭരത മഹാരാജ്. ഇനി അടുത്ത 6ാമത്തെ സ്കന്ധത്തിൽ, എനിക്ക് സ്വർഗമോ മറ്റുയർച്ചകളോ ലഭിച്ചേക്കാം, പക്ഷെ എനിക്ക് അങ്ങയുടെ സഹകരണവും സേവനവും മാത്രമേ ആവശ്യമുള്ളൂ. ഇത് വൃത്രാസുരന്റെ വാക്കുകളാണ്. വൃത്രാസുരൻ പറയുന്നതാണ്, ഭഗവാനെ, ഭക്തിയുത സേവനം ഉപേക്ഷിച്ചാൽ ഒരുപക്ഷെ എന്നെ ധ്രുവലോകത്തിലേക്ക് ഉയർത്തി എന്ന് വരാം. അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെ അധിപതിയായെന്ന് വരാം. എന്നാൽ എനിക്ക് അതൊന്നും വേണ്ട. യോഗസിദ്ധികളും വേണ്ട. ആത്മീയ വിമോചനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുമായുള്ള സമ്പർക്കവും അനശ്വരവും സർവാതിശായിയുമായ സേവനം അങ്ങേക്ക് ചെയ്യാനുള്ള അവസരമേ എനിക്ക് വേണ്ടൂ. എല്ലാ ശുദ്ധഭക്തന്മാരും ആഗ്രഹിക്കുന്നത് ഭഗവത് സേവനം, അല്ലാതെ ഉയർന്ന നിലയും ഐശ്വര്യങ്ങളും ഒരു സിദ്ധിയും ഒന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇനി പറയുന്നത് വൃന്ദാവനത്തിലുള്ള ഭക്തന്മാർ. അപ്പൊ ഈ ഏറ്റവും ഉയർന്ന ഭക്തരാണ് വൃന്ദാവനത്തിലുള്ള ഭക്തർ. അവര് ഈ മുക്തികളൊന്നും ആഗ്രഹിക്കുന്നില്ല. വൈകുണ്ഠത്തിൽ പോലും പോകാൻ വൃന്ദാവനത്തിലുള്ള ഭക്തർ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ 5 മുക്തികൾ, ഈ പറഞ്ഞ 5 മുക്തികളില് സായുജ്യമല്ലാതെ ഈ 4 2, 3, 4, 5, അതായത് സാലോക്യം, സാർഷ്ടി, സാരൂപ്യം, സാമീപ്യം, ഇത് 4ഉം കാണുന്നത് വൈകുണ്ഠ ലോകത്താണ്. അപ്പൊ വൈകുണ്ഠ ലോകത്തൊന്ന് അവിടെയുള്ള ഭക്തന്മാർ ഭഗവാൻ നിൽക്കുന്ന അതേ ലോകത്താണ്, വൈകുണ്ഠത്താണ്. ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും അവർക്കും ഉണ്ട്. ഭഗവാന്റെ അതേ രൂപമാണ്. വൈകുണ്ഠത്തിലുള്ള എല്ലാ ഭക്തന്മാരും ചതുർഭുജ രൂപത്തിലാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ കൂടെ സമീപത്തിരുന്ന് അവർ സേവനം ചെയ്യാണ്. ഭഗവാന്റെ അടുത്തിരുന്ന് അവർ സേവനം ചെയ്യുന്നു. അപ്പൊ ഈ 4 വൈകുണ്ഠത്തിൽ കാണുന്ന മുക്തിയാണ്. എന്നാൽ വൃന്ദാവനത്തിലെ ഭക്തന്മാർക്ക് ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. അവർ വൈകുണ്ഠത്തിലുള്ള നാരായണനെ അല്ല അവർക്ക് ആകർഷണം. അവരുടെ ആകർഷണം ഇരു കൈകളുള്ള ഓടക്കുഴലേന്തി തലയിൽ മൈപ്പീലി ചൂടിയ ആ ഭഗവാൻ കൃഷ്ണനെ സേവിക്കുക എന്നുള്ളതാണ്. അതിലാണ് അവർ ആനന്ദം കാണുന്നത്. അവരതുകൊണ്ട് ഈ മുക്തികളൊന്നും, ഈ പറഞ്ഞ ഒരു മുക്തിയും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ശുദ്ധ ഭക്തർ എന്ന് പറയുന്നത്, ഏറ്റവും ഉയർന്ന ഭക്തർ എന്ന് പറയുന്നത് വൈകുണ്ഠത്തിലുള്ള ഭക്തരെക്കാൾ ഉയർന്നതാണ് വൃന്ദാവനത്തിലുള്ള ഭക്തർ. ഇനി നമ്മളിപ്പോ 3 തെളിവുകൾ പറഞ്ഞു, ഈ റെഫറൻസ് പറഞ്ഞു. ഇനി അടുത്ത റെഫറൻസ് ആണ് ശ്രീമദ് ഭാഗവതത്തിലെ 4ാമത്തെ സ്കന്ധത്തില് 18ാമത്തെ അധ്യായത്തിലെ 74ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭൗതിക മോഹങ്ങൾ നിരസിക്കുകയും ഭഗവാനെ സേവിക്കുകയും ചെയ്യുന്ന ഭക്തർക്ക് മാത്രമേ അവരുടെ യഥാർത്ഥ സ്വാർത്ഥത അറിയുകയുള്ളൂ. 4.18-74. ഇനി അടുത്തത് പ്രഹ്ലാദൻ പറയുന്നതാണ് 7.6-25. അപ്പൊ ഇതെല്ലാം ഒരുപാട് നമ്മുടെ ഈ ഭക്തിരസാമൃത സിന്ധു പുസ്തകം എടുത്താൽ ഇതിനകത്ത് എല്ലാ പേജിലും കൊടുത്തിരിക്കുന്ന ഈ ഓരോ ഭക്തന്മാര് റെഫറൻസ് പറയാണ്. മുക്തി വേണ്ട എന്ന് പറയുന്ന ഭക്തന്മാരുടെ റെഫറൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ 7.6.25 പ്രഹ്ലാദൻ ജപിക്കുക, പിന്നെ മുക്തി ആവശ്യമില്ല. അപ്പൊ ജപിക്കാനാണ് പ്രഹ്ലാദനും പറയുന്നത്. അപ്പൊ പ്രഹ്ലാദനും മുക്തി ആഗ്രഹിക്കുന്നില്ല. അതിന്റെ തെളിവാണ് കൊടുത്തിരിക്കുന്നത്.
അടുത്തത് 7.8.42 ഏഴാമത്തെ സ്കന്ധത്തില് 8ാമത്തെ അധ്യായത്തില് 42ാമത്തെ ശ്ലോകം. അവിടെ പറയുന്നു, ഭഗവാനെ, ഞങ്ങളുടെ കടമ എപ്പോഴും അങ്ങയെ സേവിക്കുക എന്നതാണ്. അങ്ങ് എല്ലാ കാര്യങ്ങളുടെയും ആസ്വാദകനാണ്. ഇനി ഗജേന്ദ്രന്റെ പ്രാർത്ഥന. ഗജേന്ദ്രൻ പറയുന്നു, ഞാൻ പ്രീതിയാണ് ചോദിക്കുന്നത്, പക്ഷെ ഭഗവാന്റെ മഹത്വമല്ലാതെ ഭക്തർ ചോദിക്കില്ലെന്ന് എനിക്കറിയാം. ഇനി 10ാമത്തെ സ്കന്ധത്തിൽ അങ്ങയുടെ താമരപാദങ്ങളുടെ പൊടി പിടിക്കുന്നവൻ മറ്റെന്തിനേയും ഒരു അത്തിപ്പഴവും കാര്യമാക്കുന്നില്ല. ഇനി 10ാമത്തെ സ്കന്ധത്തിൽ തന്നെയുള്ളതാണ്, അങ്ങയുടെ ഭക്തർ എല്ലാ സൗകര്യങ്ങളും നിരസിക്കുകയും ഭക്തി സേവനത്തിൽ പൂർണ്ണമായി ലയിക്കുകയും ചെയ്യുന്നു. ഇനി ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്, എന്റെ ഭക്തർ 4 തരത്തിലുള്ള ആത്മീയ ഐശ്വര്യം പോലും അംഗീകരിക്കില്ല. ഈ പറഞ്ഞ 4 തരത്തിലുള്ള 5ാമത്തെ സായുജ്യം എന്ന് പറയുന്നത് അത് തീരെ ഭക്തർ ഒരു വിഷ്ണു ഭക്തരും ആഗ്രഹിക്കുന്നതല്ല. എന്നാൽ ഉത്തമരായിട്ടുള്ള കൃഷ്ണ ഭക്തർ അവർ ഈ 4 തരത്തിലുള്ള ഐശ്വര്യം പോലും അംഗീകരിക്കുന്നില്ല. ഇനി അടുത്ത ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകത്തിൽ പറയുന്നു, എന്റെ ഭക്തന് ബ്രഹ്മമോ ഇന്ദ്രന്റെ സ്ഥാനമോ 8 അതീന്ദ്രിയ പരിപൂർണതകളോ ആവശ്യമില്ല. മാർക്കണ്ഡേയ ശുദ്ധമായ സ്നേഹം നേടി അതിനാൽ ഒരു അനുഗ്രഹവും ആഗ്രഹിക്കുന്നില്ല. പത്മപുരാണത്തിൽ ദാമോദരാഷ്ടകത്തിൽ ഒരു ശ്ലോകം വരുന്നുണ്ട്, വരം ദേവമോക്ഷം മോക്ഷാവതിം വന്യം വൃണേഹം വരിതാദപീഹ. ആ ശ്ലോകത്തിൽ പറയുന്നു, എനിക്ക് വരവും വേണ്ട മോക്ഷവും വേണ്ട. അപ്പൊ അത് ഒരു തെളിവായിട്ട് റഫറൻസിൽ പറയുന്നു. ഇനി ഹനുമാൻ പറയുന്നത്, അങ്ങ് മഹത്വമുള്ളവനാണ്, അതിനാൽ ഞാൻ അങ്ങയെ സേവിക്കാൻ മാത്രം ആഗ്രഹിക്കുന്നു. മുക്തരായവർ പോലും ഭക്തരാകണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അവർ വളരെ അപൂർവമാണ്. അപ്പൊ മുക്തി നേടിയവർ പോലും ആഗ്രഹിക്കുന്നു തനിക്ക് ഭക്തരാകണം എന്ന്. അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഇത് നമ്മുടെ വൈകുണ്ഠത്തിലുള്ളവർ പോലും ആഗ്രഹിക്കുന്നുണ്ട് ഭഗവാന്റെ ഭക്തനാവാനായിട്ട്. വൈകുണ്ഠത്തിൽ നിന്ന് അവർക്ക് അവിടെ നിന്ന്, കാരണം വൈകുണ്ഠത്തിൽ നമുക്കറിയാം 5 രസങ്ങളുണ്ട്. ഏതൊക്കെയാണ് 5 രസം? ശാന്തരസം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ഈ 5 രസത്തില് വൈകുണ്ഠത്തിൽ ആകെ 2 രസങ്ങളെ സേവിക്കാൻ പറ്റൂ. അത് ഏതൊക്കെയാണ്? 5 രസത്തിൽ ആകെ 2 രസത്തിലെ സേവിക്കാൻ സാധിക്കും. ദാസ്യരസവും ശാന്തരസത്തിലും മാത്രമേ അവരുടെ സേവനമുള്ളൂ. വൈകുണ്ഠത്തിൽ അവിടം വരെ ഉള്ളൂ. എന്നാൽ വൈകുണ്ഠത്തിൽ നിൽക്കുന്ന ഭക്തർക്കും പിന്നീട് അവർക്ക് ചിലപ്പോൾ ഭഗവാനോടുള്ള സ്നേഹം കൂടും. ആ സ്നേഹം കൂടുന്നതനുസരിച്ച് അവർക്ക് മറ്റ് രസങ്ങൾ, അതായത് സാഖ്യരസം, വാത്സല്യരസം, മാധുര്യ രസങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് അങ്ങനെ വരുമ്പോൾ അവർ വീണ്ടും ഉയർന്ന ഗോലോക വൃന്ദാവനത്തിൽ പോകും. അപ്പൊ ഗോലോക വൃന്ദാവനമാണ് ഏറ്റവും ഉയർന്ന ധാമം. അവിടെ ഭഗവാന്റെ 5 രസത്തിലും നമുക്ക് ഭഗവാനെ സേവിക്കാം. ഈ 5 രസവും ഉള്ള സ്ഥലമാണ് ഗോലോക വൃന്ദാവനം. പരമഹാസന്മാർക്ക് മാത്രം നിങ്ങളെ അറിയാൻ കഴിയുമെങ്കിൽ എനിക്ക് ബുദ്ധി കുറവാണ്. ഇത് കുന്തിദേവി പറയുന്നതാണ്. മഹാന്മാർക്ക് മാത്രമേ അങ്ങേ അറിയാൻ കഴിയുകയോ, എനിക്ക് ബുദ്ധി കുറവുള്ളവളാണ് ഞാൻ. എനിക്ക് അങ്ങേ എങ്ങനെ അറിയാൻ കഴിയും? ബുദ്ധി കുറഞ്ഞ എനിക്ക് അങ്ങേ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ കുന്തിദേവിയുടെ കാര്യം നമുക്കറിയാം. കുന്തിദേവി ദുഃഖം വന്നപ്പോഴും അവിടെ ഭഗവാന് ദുഃഖം തന്നാൽ മതി, അപ്പൊ അങ്ങ് എന്റെ കൂടെ ഉണ്ടായിരിക്കുമല്ലോ എന്ന് പറഞ്ഞതാണ്. അപ്പം ആ മുക്തി ആഗ്രഹിക്കുന്നില്ല കുന്തിദേവി. ഭഗവാന്റെ ആ സമീപത്തിരുന്ന് ഭഗവാന്റെ ആ സേവനം ചെയ്യാനാണ് കുന്തിദേവിയും ആഗ്രഹിക്കുന്നത്. ആത്മാരാമൻ അതിലെ മുക്തരായവർ പോലും കൃഷ്ണന്റെ അതീന്ദ്രിയ ഗുണങ്ങളാൽ ആകർഷിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ 1ാമത്തെ സ്കന്ധത്തില് വരുന്ന ശ്ലോകമാണ്. അപ്പൊ വൈകുണ്ഠ വാസസ്ഥലം പോലും വിമോചനത്തിനുള്ള എല്ലാ ആഗ്രഹങ്ങളും വൃന്ദാവനത്തിലെ ഭക്തർ നിരസിക്കുന്നു. അപ്പൊ വൃന്ദാവനത്തിലുള്ളവർക്ക് ഈ വൈകുണ്ഠവാസം പോലും അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ 5 മുക്തിയുടെ 5 തരം ഭഗവാനുമായി ഒന്നായി തീരുന്നു. ഇതാണ് സായുജ്യം. ഒരേ ഗ്രഹത്തിൽ സാലോക്യം, അതേ ശാരീരിക സവിശേഷതകൾ സാരൂപ്യം, അതേ ഐശ്വര്യം സാഷ്ടി,
ഭഗവാന്റെ നിരന്തരമായ കൂട്ടായ്മ, സാമീപ്യം. ഇങ്ങനെ 5 തരം മുക്തിയാണ് ഉള്ളത്. ആദ്യ തരം മോചനം ഭക്തർ പ്രത്യേകമായി നിരസിക്കും. ഒന്നായി തീരുക എന്നുള്ളത് ഒരു ഭക്തരും ആഗ്രഹിക്കുന്നില്ല. ശ്രീ സമ്പ്രദായത്തിലുള്ള വൈകുണ്ഠത്തെ ആഗ്രഹിക്കുന്ന ഭക്തരായാലും ഏത് വിഷ്ണു ഭക്തരും ആഗ്രഹിക്കാത്ത ഒന്നാണ് ഭഗവാനുമായി ഒന്നായി തീരുക എന്നുള്ളത്. ചില ഭക്തർക്ക് മറ്റു 4 തരങ്ങൾ സ്വീകരിക്കാം. അതായത് വൈകുണ്ഠത്തിൽ വരുന്ന ഭക്തർക്കെല്ലാം ഈ 4 തരം സ്വീകരിക്കുകയാണ്. പക്ഷെ അവർ പക്വത പ്രാപിക്കുമ്പോൾ സ്നേഹം പ്രാമുഖ്യമാവും. അപ്പൊ ഇവര് ഈ 4 തരത്തിലുള്ള സ്വീകരിച്ചു കഴിഞ്ഞ് അവരുടെ ആ ഭക്തിയിൽ പക്വത വരുമ്പോൾ അവർക്ക് ഭഗവാനോടുള്ള പ്രേമം കൂടും. അങ്ങനെ വരുമ്പോൾ അവർക്ക് എങ്ങോട്ട് പോകാം? ഗോലോക വൃന്ദാവനത്തിൽ പോകാം. എന്നിരുന്നാലും വൃന്ദാവന ഭക്തർ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ മാത്രം ആഗ്രഹിക്കുന്നു. അപ്പൊ വൃന്ദാവനത്തിലുള്ള ഭക്തർ ഭഗവാന്റെ ഐശ്വര്യവും ഭഗവാന്റെ അതേ രൂപവും ഭഗവാന്റെ കൂട്ടായ്മയും ഇതൊന്നും അല്ല ആഗ്രഹിക്കുന്ന. അവർക്ക് ഒരേ ഒരു ചിന്തയുള്ളൂ, എങ്ങനെ ഭഗവാനെ സന്തോഷിപ്പിക്കാം. ഇപ്പൊ ഭഗവാന് സന്തോഷം, നമ്മൾ പിരിഞ്ഞിരിക്കുമ്പോഴാണ് ഭഗവാൻ സന്തോഷം, ആയിക്കോട്ടെ ഭഗവാൻ അപ്പൊ സന്തോഷമാകുമല്ലോ. ആ ഒരേ ഒരു ചിന്തയുള്ളൂ, എങ്ങനെ ഭഗവാനെ പ്രീതിപ്പെടുത്താ എന്നുള്ള ചിന്ത മാത്രമുള്ളവരാണ് വൃന്ദാവനത്തിലുള്ള ഭക്തർ. അവർക്ക് ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം എന്താണ് ഭഗവാന്റെ പാദധൂളി, ഭഗവത് ഭക്തരുടെ പാദധൂളി വന്നാലേ തന്റെ തലവേദന മാറൂ എന്ന ഒരു ലീല, ആ ലീലയിൽ കൂടെ നമുക്ക് വ്യക്തമാക്കി തന്നു. അവിടെ ദ്വാരകാധീശനായിട്ടുള്ള കൃഷ്ണൻ അല്ലെ മധുരയിലുള്ള കൃഷ്ണനാണെങ്കിലും അവിടെ എല്ലാം ഐശ്വര്യഭാവത്തിലാണ് ഭഗവാൻ രാജാവ് എന്നുള്ള സ്ഥാനത്ത് എല്ലാ ഐശ്വര്യങ്ങളും ഉള്ള ഭാര്യമാരുമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അവരെക്കാളും എത്ര ഉയർന്നതാണ് ഗോപിമാർ, ആ ഗോപിമാരിൽ ഏറ്റവും ഉയർന്ന രാധാറാണി എന്ന് മനസ്സിലാക്കി കൊടുക്കാനാണ് ഭഗവാൻ ആ ഒരു ലീല ചെയ്തത്. അപ്പൊ തനിക്ക് തലവേദന വന്നപ്പോൾ എന്താണ് നാരദ മുനിയർ പറഞ്ഞു, ഭക്തരുടെ കാൽപാദത്തിലെ ധൂളി വന്നാലേ എന്റെ ഈ തലവേദന മാറും. അങ്ങനെ നാരദൻ പറയും, അയ്യോ ഞാൻ നരകത്തിൽ പോകും. എന്നാൽ എല്ലാ ഭാര്യമാരടുത്തും ചോദിച്ചു, അവരെല്ലാം പറഞ്ഞു ഞങ്ങൾക്ക് നരകത്തിൽ പോകും, ഭഗവാന്റെ തലയിൽ ഞങ്ങളുടെ കാൽപാദത്തിൽ ധൂളി വെക്കുകയോ, അത് എത്ര പാപമാണ്, ഇത്രയും പാപകരമായിട്ടുള്ള കാര്യം ഞങ്ങൾ ചെയ്യില്ല എന്ന് പറയുന്നു. എന്നാൽ ഗോപിമാരടുത്ത് ചെന്നപ്പോ ഗോപിമാരെന്താണ് പറഞ്ഞത്? ഞങ്ങൾ എവിടെയോ പോകട്ടെ, നരകത്തിൽ പോന്നേം പോകാം, ഞങ്ങളുടെ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, ഭഗവാന്റെ ആ വേദന മാറണം, തലവേദന മാറണം എന്ന ചിന്തയുള്ളൂ. അതാണ് വൃന്ദാവന ഭക്തർ. അവര് സ്വന്തമായിട്ട് എന്ത് വന്നാലും അവർക്ക് അതൊരു പ്രശ്നമേ അല്ല. ഭഗവാനെ പ്രീതിപ്പെടുത്തുക, അതാണ് ഏറ്റവും ഉയർന്ന ഭക്തി. അപ്പൊ മറ്റു 4 തരങ്ങളിൽ ഒന്നും പോലുമില്ല. അപ്പൊ വൃന്ദാവനിലെ ഭക്തർ ഈ 4 കാര്യങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. അവരാണ് ഏറ്റവും ശുദ്ധരായിട്ടുള്ള ഭക്തർ. എന്നാൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേക രൂപത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഭക്തി മറ്റ് രൂപങ്ങളിലേക്ക് തിരിച്ചു വിടരുത്. അതായത് ഇപ്പൊ നമുക്ക് ഹനുമാനെ എടുക്കാം. ഹനുമാന് ആരുമായിട്ടാണ് ആകർഷണം? ഹനുമാൻ ആകെ ശ്രീരാമൻ കഴിഞ്ഞേ ഉള്ളൂ ഹനുമാൻ. ഇപ്പൊ ഹനുമാന്റെ അടുത്ത് നമ്മൾ പറയാണ് വൃന്ദാവനത്തിലെ ഭക്തിയാണ് ഏറ്റവും വലുത്, അപ്പം ശ്രീരാമനേക്കാളും അയോധ്യയെക്കാളും ഉയർന്നതാണ് വൃന്ദാവനം, അപ്പൊ വൃന്ദാവനത്തിൽ ഉള്ള കൃഷ്ണനെ ആരാധിക്കണം എന്ന് പറഞ്ഞാൽ ഹനുമാൻ അത് പറ്റില്ല. ഹനുമാന് ശ്രീരാമൻ കഴിഞ്ഞേ ഉള്ളൂ എന്തും. അപ്പൊ അത് ഓരോരുത്തരുടെയും ഓരോ ആഗ്രഹങ്ങളും ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഇഷ്ടം. അപ്പൊ ശ്രീരാമ ഭക്തനായ ഹനുമാന് അറിയാം ശ്രീരാമനും ഭഗവാൻ നാരായണനും എല്ലാം ഒന്നു തന്നെയാണ്. എന്നിരുന്നാലും ശ്രീരാമനെ മാത്രം സേവിക്കാനാണ് ഹനുമാൻ ഇഷ്ടം. അപ്പൊ ഓരോ ഭക്തനും വ്യക്തിപരമായ ഇഷ്ടാനുഷ്ഠാനങ്ങളാണ്. അപ്പൊ ആ വ്യക്തിപരമായ ഇഷ്ടത്തെ നമുക്ക് ഫോഴ്സ് ചെയ്ത് അങ്ങനെ ആക്കാൻ നമുക്കെല്ലാം സ്വാഭാവികമായിട്ട് ഒരു രൂപത്തിൽ ആകർഷണം തോന്നും. ഭഗവാൻ അസംഖ്യ രൂപങ്ങളുണ്ട്. ആദ്യ രൂപം അത് കൃഷ്ണനാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തരെല്ലാം ഒരേ വിഭാഗത്തിൽ തന്നെയാണെങ്കിലും ചില ഭക്തർക്ക് ചില രൂപങ്ങളിലോടാണ് ആകർഷണം കൂടുതൽ. അപ്പൊ അവരുടെ ഇഷ്ടാനുഷ്ഠാനങ്ങൾ കൊണ്ട് വ്യക്തിപരമായിട്ട് ഒരു രൂപത്തിലായിരിക്കും ആഗ്രഹിക്കുക. അപ്പൊ ഹനുമാനും നാരായണനും രാമനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, എങ്കിലും രാമനുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ് ഹനുമാൻ.
അപ്പൊ എന്നാലും എല്ലാ ഭക്തരിലും വെച്ച് ഏറ്റവും ഉയർന്നത് ഏതാണ്? ഭഗവാന്റെ രൂപത്തിൽ ധ്യാനിക്കുന്ന ഭക്തരാണ് ഏറ്റവും സമുന്നതർ. അങ്ങനെയാണ് നമ്മുടെ രൂപ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. രൂപ ഗോസ്വാമി പറയുന്നു, ഫസ്റ്റ് ക്ലാസ് ഡിവോട്ടി ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഭഗവാന്റെ ഒറിജിനൽ രൂപം, ആദി രൂപമായിട്ടുള്ള കൃഷ്ണന്റെ രൂപം, വൃന്ദാവന കൃഷ്ണന്റെ രൂപം. ആ വൃന്ദാവന കൃഷ്ണന് ഐശ്വര്യങ്ങളിലൊന്നും, ഐശ്വര്യം ഇതുപോലെ വൈകുണ്ഠത്തിൽ ഇരിക്കുന്ന ഐശ്വര്യഭാവത്തിലല്ല ഇരിക്കുന്നത്. അപ്പൊ ഭക്തന്മാർ ആ രൂപത്തെ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഇതിന് ഉദാഹരണം പറയുന്നുണ്ട്. ഏതായിരുന്നു? ബൃഹത് ഭാഗവതാമൃതം സനാതന ഗോസ്വാമി രചിച്ചതാണ്. അതില് ഗോപകുമാരന്റെ ഒരു കഥയുണ്ട്. അപ്പൊ ഗോപകുമാരൻ ഒരിക്കൽ ഇങ്ങനെ താഴത്തെ വൃന്ദാവനത്തിലുള്ള ഗോപകുമാരനാണ്, പക്ഷെ താഴോട്ട ലോകത്തിൽ വന്നു. അവിടെ വന്ന് ഭഗവാനെ കാണാഞ്ഞിട്ട് ഒരിടത്തും തൃപ്തി കിട്ടുന്നില്ല. ആദ്യം അയോധ്യയിൽ പോയി. അയോധ്യയിൽ പോയപ്പോ അവിടെ എല്ലാരും എന്താ പറയുന്നത്? രാമഭക്തിയാണ്. അപ്പൊ രാമഭക്തി, രാമനെ ആരാധിക്കുമ്പോൾ ഗോപകുമാരന് ഒരു സംതൃപ്തി കിട്ടുന്നില്ല. അങ്ങനെ ഗോപകുമാർ നേരെ ദ്വാരകയില് പിന്നെ മധുരയിലൊക്കെ പോകും. അവിടെ ചെല്ലുമ്പം ദ്വാരകാധീശൻ, മധുരാകൃഷ്ണൻ, അതൊക്കെ ഐശ്വര്യഭാവത്തിലുള്ള കൃഷ്ണനാണ്. പക്ഷെ എന്നിട്ടും ഗോപകുമാരന് സമാധാനം കിട്ടുന്നില്ല, എന്തോ ഒരു സംതൃപ്തി വരുന്നില്ല. അപ്പൊ നാരദനും ഉദ്ധവർക്കും മനസ്സിലായി എന്താണ് ഗോപകുമാരന്റെ മനസ്സിലെന്ന്. കാരണം ഗോപകുമാരന് വൃന്ദാവന കൃഷ്ണനിൽ മാത്രമേ ആകൃഷ്ടനാകത്തേ ഉള്ളൂ. അപ്പോ വൃന്ദാവനൻ ധാമത്തിൽ ചെല്ലാതെ ഗോപകുമാരന് സംതൃപ്തി കിട്ടില്ല. അങ്ങനെ പിന്നീട് വൈകുണ്ഠത്തിൽ പോയി. അവിടെ നോക്കിയപ്പോഴോ അവിടെയും ആധ്യാത്മികമായിട്ട് ചെയ്യുന്ന ആകെ ദാസ്യഭാവത്തിലും ശാന്തരസത്തിലും മാത്രമേ സേവനമുള്ളൂ. അങ്ങനെ എന്താണ്, അങ്ങനെ നാരദനും ഉദ്ധവരും പറയും, ഗോപകുമാര, നിന്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലായി. നീ ഒരു കാര്യം ചെയ്യ്, നീ നേരെ ഭൂമിയിൽ ചെല്ലുക. ഭൂമിയിൽ ചെന്ന് ആധ്യാത്മിക ഗുരുശിഷ്യ പരമ്പരയിലുള്ള ആധ്യാത്മിക ഗുരുവിനെ കണ്ട്, വൃന്ദാവനത്തിലുള്ള ആധ്യാത്മിക ഗുരുവിനെ കണ്ട് അദ്ദേഹം നിന്നെ വ്രജഭക്തി പറഞ്ഞു തരും. അങ്ങനെ വ്രജഭക്തിയിലെത്തുമ്പോ നിനക്ക് തിരിച്ച് നിന്റെ ധാമത്തിൽ, നിന്റെ വൃന്ദാവന കൃഷ്ണന്റെ അടുത്ത് തിരിച്ചു പോകാൻ സാധിക്കും. അങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള പരിശീലനം ചെയ്യുക. ഇതാണ് വ്രജഭക്തി. അപ്പൊ നമ്മൾ ഫോളോ ചെയ്യുന്ന ഈ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം, ഈ ആധ്യാത്മിക നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുന്നതെല്ലാം വ്രജഭക്തിയിലെത്തുക, ആ പ്രേമഭക്തിയിലെത്തുക, ഭഗവാനുമായിട്ടുള്ള ആ ഭക്തിയിൽ വരാനാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ വേറൊരു ഉദാഹരണമുണ്ട്. എന്തുകൊണ്ടാണ് വൈകുണ്ഠത്തിലുള്ള കൃഷ്ണനേക്കാളും ഉയർന്നതാണ് നമ്മുടെ വൃന്ദാവന കൃഷ്ണൻ? അപ്പൊ അത് ഇടയ്ക്ക് നമ്മുടെ ചൈതന്യ മഹാപ്രഭു, ചൈതന്യ ചരിതാമൃതത്തിലുള്ള ഒരു ലീലയാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ശ്രീ സമ്പ്രദായത്തിലുള്ള വെങ്കട് ഭട്ട് എന്ന ഭക്തനെ കാണും. അപ്പൊ ചൈതന്യ അദ്ദേഹം ശ്രീ സമ്പ്രദായമാണ്. ശ്രീ സമ്പ്രദായത്തിൽ വൈകുണ്ഠത്തിലുള്ള വിഷ്ണുവിനെ ആരാധിക്കുന്നതാണ്. അപ്പൊ ഐശ്വര്യഭാവത്തിലുള്ള ഭഗവാനെയാണ് ആരാധിക്കുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഒരു ചോദ്യം ചോദിക്കും. അപ്പൊ അവരെ സംബന്ധിച്ച് വിഷ്ണു ആണ് വലുത്, കൃഷ്ണനല്ല. അപ്പൊ വിഷ്ണു ആണ് വലുത് എന്നുണ്ടെങ്കിൽ വിഷ്ണുവിന്റെ കൂടെയുള്ള ലക്ഷ്മി ദേവി, എന്തുകൊണ്ടാണ് ലക്ഷ്മി ദേവി പിന്നെ രാസലീലയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചത്? അപ്പൊ വെങ്കട് ഭട്ട് പറയും, അത് കൃഷ്ണനും വിഷ്ണുവും എല്ലാം ഒന്ന് തന്നെയല്ലേ. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്, ശരി, ഒന്ന് തന്നെയാണ് എങ്കിൽ പിന്നെന്തിനാണ് വിഷ്ണുവിന്റെ കൂടെ ഇരുന്നാ പോരെ? എന്തിനാണ് ലക്ഷ്മി ദേവി അവിടെ പോണോന്ന് ആഗ്രഹിച്ചതും? എന്നാൽ ലക്ഷ്മി ദേവിയെ രാസലീലയിൽ പങ്കെടുപ്പിച്ചതുമില്ല, അവിടെ കയറാൻ അനുവദിച്ചതുമില്ല. അപ്പൊ അങ്ങനെ വരാനുള്ള കാരണം എന്താണ്? അപ്പൊ വെങ്കട് ഭട്ട് അദ്ദേഹം പറയാം, എനിക്കറിയില്ല, ഞാൻ അങ്ങയുടെ കാൽപാദങ്ങളിൽ വീഴുകയാണ്, എനിക്കത് പറഞ്ഞു തരൂ. ചൈതന്യ മഹാപ്രഭു പറയും, ഇപ്പൊ ലക്ഷ്മി ദേവി പോലും എന്താണ് തപസ് വരെ ചെയ്തു, ഒരുപാട് തപസ് ചെയ്തു ആ രാസലീലയിൽ പങ്കെടുക്കാൻ. അപ്പൊ ലക്ഷ്മി ദേവിക്ക് പോലും കടക്കാൻ സാധിക്കാത്ത അത്രയും ഉയർന്ന തലത്തിലുള്ളതാണ് ഭഗവാന്റെ ആ വൃന്ദാവന കൃഷ്ണന്റെ ലീലകൾ. രാസലീല, രാസലീല, അതുപോലെ വൃന്ദാവനത്തിൽ ഭഗവാൻ ചെയ്ത എല്ലാ ലീലകളും, അപ്പൊ അതൊക്കെ വൈകുണ്ഠത്തിലുള്ള ഐശ്വര്യത്തിലുള്ള ഭഗവാനേക്കാൾ ഉയർന്ന തലത്തിലുള്ളതാണ് വൃന്ദാവനത്തിലുള്ള. കാരണം വൃന്ദാവനത്തിൽ എല്ലാ രസത്തിലും ഭഗവാനെ സേവിക്കാൻ സാധിക്കും.
അപ്പൊ ഭഗവാന്റെ ആ ഗോകുല വൃന്ദാവനത്തിൽ ഉള്ള ഭക്തർ, അതാണ് ഏറ്റവും ഉയർന്ന ഭക്തർ. അതിന് രണ്ട് റീസൺ പറയും. ഒന്ന്, അവരൊരിക്കലും വൈകുണ്ഠത്തിലുള്ള നാരായണനെ കാണണമെന്ന് ആഗ്രഹിക്കുകയില്ല. അതിലൊരു ആകർഷണവും അവർക്കില്ല. അവർക്ക് അത് ഈ ഗോപകുമാര് വൈകുണ്ഠത്തിൽ ചെല്ലുന്നുണ്ട്. ഗോപകുമാർ ഇങ്ങനെ വൈകുണ്ഠത്തിൽ ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ കൃഷ്ണന്റെ സിംഹാസനത്തിൽ അവിടെ ഐശ്വര്യഭാവത്തിൽ ലക്ഷ്മി ദേവിയായിട്ട് ഇരിക്കുന്നു. അപ്പൊ ഗോപകുമാർ ഇങ്ങനെ കൈ കാണിക്കും, കൃഷ്ണ എന്നിങ്ങനെ വിളിക്കും. പക്ഷെ അവിടെ ദാസ്യഭാവം ശാന്തരസത്തിലേ നമുക്ക് സേവിക്കാൻ പറ്റൂ. ഈ ഗോപകുമാർ സാഖ്യഭാവത്തിലുള്ളതാണ്. ഭഗവാനുമായിട്ടുള്ള ആ ഫ്രണ്ട്ലി റിലേഷൻഷിപ്പാണ് കൃഷ്ണനുമായിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ ചെന്ന് ഇങ്ങനെ ഫ്രണ്ടിനെ പോലെ വൈകുണ്ഠത്തിലെ നാരായണനെ വിളിച്ച അപ്പൊ ഒരു വലിയ ഉയർന്ന ഒരു ശബ്ദം വരും, ഈ സ്ഥലമല്ല, ഇവിടെ അല്ല നീ വരേണ്ടത്. കാരണം അവിടെയൊക്കെ നമുക്ക് ദൂരെ നിന്ന് ഭഗവാനെ ഇങ്ങനെ ആരതി ചെയ്ത് ഒരു ദാസനെ പോലെ നിൽക്കാനേ പറ്റൂ. ഒരു ഫ്രണ്ടിനെ പോലെയുള്ള ഒരു സേവനം നമുക്ക് വൈകുണ്ഠത്തിൽ ചെയ്യാൻ സാധിക്കില്ല. അപ്പോ അവിടെ ചെന്നിട്ടും വൈകുണ്ഠത്തിൽ ചെന്നിട്ടും നമ്മുടെ ഗോപകുമാരന് ഒരു സംതൃപ്തിയും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, വിഷ്ണു ആരാധനയെ അവർ ആഗ്രഹിക്കുന്നില്ല. നാരായണന്റെ രൂപത്തിൽ അവർക്ക് ആകർഷണമില്ല. അവർക്ക് ആ പശുവിനെ മേച്ച് നടക്കുന്ന ആ കൃഷ്ണനെയാണ് ആഗ്രഹം, അല്ലാതെ ഈ ഐശ്വര്യത്തിലൊന്നും ആഗ്രഹമില്ല. പക്ഷേ തിരിച്ച് ആഗ്രഹമുണ്ട്. ഇപ്പൊ ലക്ഷ്മി ദേവിക്ക് വരെ ആ വൃന്ദാവന കൃഷ്ണനുമായിട്ടുള്ള ലീലയിൽ പങ്കെടുക്കാനായിട്ട് ആഗ്രഹിച്ചു. അപ്പൊ നാരായണ ഭക്തർക്ക് പോലും കൃഷ്ണനിൽ ആകർഷണം വരുന്നുണ്ട്. എന്നാൽ കൃഷ്ണ ഭക്തർക്ക്, അതായത് വൃന്ദാവനത്തിലെ ഭക്തർക്ക് നാരായണന്റെ ആ രൂപത്തെ ആരാധിക്കാനായിട്ട് അവർക്ക് ആകർഷണം വരുന്നില്ല. ഇനി മറ്റൊരു ഉദാഹരണം പറയുന്നത്, നമ്മുടെ ദ്വാരകയില് ഒരിക്കൽ ഒരു നാടകം നടക്കും. ഈ നാടകത്തില് ദ്വാരകാ കൃഷ്ണന്റെ മുമ്പില് ഒരാള് അഭിനയിക്കുകയാണ്, വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ലീലകൾ അഭിനയിക്കുകയാണ്. അപ്പൊ വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ലീലകളൊക്കെ ഇങ്ങനെ കാണുമ്പോ നമ്മുടെ ദ്വാരകാ കൃഷ്ണന് ആ ലീലകളിൽ ഭയങ്കരമായിട്ട് ആകർഷണം വന്ന് ഓടിച്ചെന്ന് ഈ വ്യക്തിയെ ആലിംഗനം ചെയ്യാണ്. അപ്പൊ ഉദ്ധവര് വിളിക്കും, അങ്ങ് എവിടെ പോവാണ്, എങ്ങും എവിടെ പോവാണ്? അപ്പൊ പറയും, എനിക്ക് വൃന്ദാവന കൃഷ്ണനെ ആലിംഗനം ചെയ്യണം. പറയും, അയ്യോ ഇത് കൃഷ്ണനല്ലല്ലോ, അത് ഒരു അഭിനയിക്കുകയല്ലേ, ഒരു വ്യക്തിയല്ലേ എന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ആ ദ്വാരകയിൽ ഇരിക്കുമ്പോഴും ഭഗവാന്റെ ആകർഷണമെല്ലാം അങ്ങ് വൃന്ദാവനത്തിലാണ്. ഇപ്പൊ കൃഷ്ണന് പോലും കൃഷ്ണന് അല്ലെങ്കിൽ ദ്വാരക കൃഷ്ണന് പോലും ആഗ്രഹം വൃന്ദാവന കൃഷ്ണനിലോട്ടാണ് ആകർഷണമുള്ളത്. അപ്പൊ നമ്മുടെ വൃന്ദാവനത്തിലെ കൃഷ്ണന് നാരായണനേക്കാളും എക്സ്ട്രാ 4 ഗുണങ്ങൾ കൂടെയുണ്ട്. എന്തുകൊണ്ടാണ് വൈകുണ്ഠത്തിലുള്ള നാരായണനെ കൃഷ്ണ ഭക്തന്മാർ ആഗ്രഹിക്കാത്തത്? കാരണം വൈകുണ്ഠത്തിലുള്ള നാരായണൻ ഇല്ലാത്ത 4 സവിശേഷതകൾ നമ്മുടെ കൃഷ്ണനുണ്ട്. 1 വേണുമാധുര്യം, 2 രൂപമാധുരി, 3 പ്രേമമാധുരി, 4 ലീലാമാധുരി. വേണുമാധുരി, രൂപമാധുരി, പ്രേമമാധുരി, ലീലാമാധുരി. വേണുമാധുരി, അവിടെ വൈകുണ്ഠത്തിലുള്ള നാരായണന്റെ കയ്യിൽ വേണുവില്ല, അല്ലെ, ഓടക്കുഴലില്ല. ആ ഓടക്കുഴലുള്ളത് നമ്മുടെ കൃഷ്ണന്റെ കയ്യിലേ ഉള്ളൂ. ആ ഓടക്കുഴൽ ഊതിയാണ് കൃഷ്ണൻ ആ ഓടക്കുഴൽ ഊതുമ്പോ മലകൾ പോലും ഉരുകിപ്പോവും. അത്ര മനോഹരമായിട്ട് ഓടക്കുഴൽ ഊതും. തന്റെ ലക്ഷക്കണക്കിനുള്ള പശുക്കളെയൊക്കെ മേച്ചു നടക്കുന്നതും എല്ലാം ഈ ഓടക്കുഴൽ ഊതിക്കൊണ്ടാണ്. അപ്പൊ ആ വേണുമാധുരി അത് നമ്മുടെ കൃഷ്ണനെ ഉള്ളൂ. രണ്ടാമത്തത് രൂപമാധുരി, ആ സൗന്ദര്യം. കൃഷ്ണൻ നിൽക്കുന്നില്ലേ ഒരു വളവോട് കൂടി, കാലിങ്ങനെ വെച്ച് കയ്യിൽ ഓടക്കുഴലേന്തി ഒരു നടു ഒന്ന് ഇച്ചിരി വളച്ച് കാലിങ്ങനെ ക്രോസ് ആയിട്ട് വെച്ച് നിൽക്കുന്ന ആ രൂപമാധുരി. നാരായണൻ അങ്ങനെ നിൽക്കില്ല. നാരായണൻ ആ ശംഖ ചക്ര ഗദാപത്മവുമായിട്ട് നേരെയാണ് നിൽക്കുക. പക്ഷെ ഭഗവാൻ ഇങ്ങനെ നല്ല ഒരു കള്ളച്ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ ചരിഞ്ഞു നിൽക്കും. ആ രൂപമാധുരിയാണ് ഭഗവാന്റെ രണ്ടാമത്തെ സവിശേഷത. പിന്നെ പ്രേമമാധുരി, എപ്പോഴും ഭഗവാന് ചുറ്റും ഭക്തന്മാർ. ആ പ്രേമ രസം, രാസലീല, ഗോപിമാരും ആയിട്ടുള്ള മാധുര്യ ഭാവം, അതൊക്കെ
ഭഗവാൻ കൃഷ്ണന്റെ ഉള്ളൂ. പക്ഷെ വൈകുണ്ഠത്തില് ആർക്കും മാധുര്യം ചെയ്യാൻ പറ്റില്ല. ആകെ തന്റെ ഭാര്യയ്ക്ക് മാത്രം, അതായത് ലക്ഷ്മി ദേവിക്ക് മാത്രമേ ഭഗവാനുമായിട്ടുള്ള ഇന്റിമേറ്റ് റിലേഷൻ ഉള്ളൂ നാരായണന്. വേറെ ആർക്കും അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കാൻ സാധിക്കില്ല. പിന്നെ ലീല മാധുരി. അപ്പൊ ലീല, എന്തെല്ലാം ലീലകളാണ് ഭഗവാൻ വൃന്ദാവനത്തിൽ കാഴ്ചവെച്ചതല്ലേ. പക്ഷെ വിഷ്ണുവിന് ലീലകളൊന്നുമില്ല. വിഷ്ണുവിന്റെ ലീല എന്താണ്? ഒന്ന് മഹാവിഷ്ണുവായിട്ട്, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, എല്ലാരും അവിടെ കിടക്കുന്നേ ഉള്ളൂ. അവിടെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല. അവിടെ ഇങ്ങനെ എല്ലാം സൃഷ്ടിക്കുന്നു. തന്റെ രോമകൂപത്തിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ വരുന്നു. അപ്പൊ ആ യോഗ നിദ്രയിലാണ് മഹാവിഷ്ണു. ഗർഭോദകശായി വിഷ്ണുവിനെ എപ്പോഴും ലക്ഷ്മി ദേവി ഇങ്ങനെ കാലില് മസാജ് ചെയ്ത് സേവനം ചെയ്യുന്നു. അപ്പൊ ഈ ഒരു രണ്ട് ഭാവങ്ങളേ ഉള്ളൂ, ശാന്തരസം, ദാസ്യരസം അവിടെ വൈകുണ്ഠത്തില്. എന്നാൽ ലീലകൾ ആടുന്നതെല്ലാം നമ്മുടെ കൃഷ്ണൻ എത്ര ലീലകളാണ് ആ വൃന്ദാവനത്തിൽ കാഴ്ചവെച്ചത്. അതാണ് 4 സവിശേഷതകൾ നാരായണനേക്കാളും കൂടുതൽ ഉള്ളതാണ് വേണുമാധുരി, രൂപമാധുരി, പ്രേമമാധുരി, ലീലാമാധുരി. അപ്പൊ ഇതാണ് നമ്മുടെ 4-ാമത്തെ അധ്യായം. 4-ാമത്തെ അധ്യായത്തില് 5 തരം മോക്ഷത്തെ കുറിച്ച് പറയുന്നുണ്ട്. ശുദ്ധ ഭക്തന്മാർ ഈ ഒരു മോക്ഷവും അതിനും അപ്പുറമാണ് അവർ. ഭക്തന്മാർ എന്ന് പറഞ്ഞ മുക്തിക്ക് അപ്പുറമാണ് ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം ചെയ്യുന്ന ഭക്തർക്ക് മുക്തിയൊന്നും ആഗ്രഹിക്കുന്നില്ല. ഒരേ ഒരു ചിന്തയുള്ളൂ, ഭഗവാനെ എങ്ങനെ സംതൃപ്തിപ്പെടുത്താം. അങ്ങനെയുള്ളവർക്ക് മുക്തി ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നമുക്ക് കുറെ റെഫറൻസ് ഇവിടെ പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതത്തിലെ പല പല ഭക്തന്മാര് പറയുന്ന ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ കണ്ടു ആദ്യത്തെ തരം സായുജ്യമുക്തി ആരും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ശുദ്ധഭക്തർ ഇത് ബാക്കിയുള്ള 4ഉം ആഗ്രഹിക്കുന്നില്ല. അവരാണ് ശുദ്ധഭക്തർ. അവർക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്തുക ആ ഒരു ചിന്ത മാത്രം. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് ഓരോ രൂപത്തിലായിരിക്കും ആകർഷണം. ഇപ്പൊ ഹനുമാന്റെ അടുത്ത് നമ്മള് ശുദ്ധഭക്തർ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഹനുമാൻ ഒരിക്കലും ആകർഷണം വരില്ല. ശ്രീരാമൻ അല്ലാതെ മറ്റൊരു രൂപത്തിലും ഹനുമാന് ആകർഷണമില്ല. എല്ലാം ഒന്ന് തന്നെ എങ്കിലും വ്യത്യാസമില്ല എങ്കിലും അദ്ദേഹത്തിന് രാമനുമായിട്ടാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ